ഹായ് ഹലോ, ഇന്ന് ഫ്രിഡ്ജ് ടൂറാണ്. എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. എൻ്റെ ബർത്ത്ഡേ കേക്ക് പീസസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ എക്ലെയറിൻ്റെ ചോക്ലേറ്റ്സ് ഉണ്ട്, പിന്നെ അവിയൽ, സാമ്പാർ, മോരുകറി. അടിയിലത്തെ റാക്കിൽ ഓറഞ്ചസ്, സൈഡിലെ റാക്കിൽ ഉള്ളത് ലെമൺ, പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ ടാങ്ക്. ഫ്രീസറിൽ ഐസ്ക്രീമാണ്, സ്ട്രോബെറിയുടെ ക്യാമറയുടെ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഡയറി മിൽക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.